നമ്മളെ തിക്കോടിയിലാട്ടോ. തിക്കോടി പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തിക്കോടി ടച്ച് ആയിട്ട് പോകണം. അങ്ങനെ ഞാൻ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് എന്താക്കി ഒന്ന് കയറിയതായിരുന്നു. ഈ അയില മാത്രമേ എനിക്ക് പേരറിയൂ. അങ്ങനെ ഞാൻ മൂപ്പരോട് അതിനെത്ര തൂക്കം എന്നൊക്കെ ചോദിച്ചാൽ മൂപ്പർ പറഞ്ഞു ഇത്ര ഉറുപ്പ്യാന്നൊക്കെ പറഞ്ഞു. പൈസ എന്തായാലും ഞാൻ പറയുന്നില്ല. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മീനാട്ടോ വിലയെടുത്തുണ്ടാകുക. വില കോടിക്കൽ കടപ്പുറത്ത് നന്നേരം തന്നെ എന്താക്കുന്നതാണ് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവച്ച് വിൽക്കുന്നതാണ്. കോടിക്കൽ കടപ്പുറം ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, കള്ളത്തിലൊന്നും പറയുന്നില്ല. അങ്ങനെ നല്ലൊരു മീനൊക്കെ വാങ്ങിയിട്ട് നമ്മളെന്താക്കി ഇങ്ങോട്ടും പോയി. അതിലൊരാൾ എന്നോട് പറഞ്ഞു നമുക്ക് വിയാപ്പിളക്കോര നോക്കിയാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിയാപ്പിളക്കോര ഇതെന്ത് മീനാന്നൊക്കെ ചോദിച്ചാലും പറഞ്ഞു അതൊക്കെ കാണുന്നതാണ് വിയാപ്പിളക്കോരാന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളെന്താക്കി വീട്ടിലേക്ക് മടങ്ങി. ചാനൽ ഇഷ്ടമായിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.